ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു MSCC ടിപ്സ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കഫക്കെട്ടിന് പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് കെട്ടിക്കിടക്കുന്ന കഫം നമ്മളെ നെറ്റിയിലും അതേപോലെ തൊണ്ടയിലും മൂക്കിലൊക്കെ അടങ്ങിയിട്ട് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് തുളസിയാണ്, കൃഷ്ണ തുളസി. അപ്പോൾ ഒരുപാട് പേർക്കറിയാലോ, കൃഷ്ണ തുളസിയൊക്കെ നമ്മുടെ കഫക്കെട്ടൊക്കെ പോയി കിട്ടാൻ പറ്റിയ നല്ലൊരു ഔഷധമാണ്. നമ്മളിത് ഉള്ളിലേക്ക് ഉണ്ടാക്കി കുടിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ഇതൊക്കെ വെച്ചിട്ടൊന്ന് ആവി പിടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ചില ടൈമിൽ നമുക്ക് ആവി പിടിക്കുമ്പോൾ ഒരുപാട് ആശ്വാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആവി പിടിച്ചിട്ടാണ് ഈ ഒരു വിധം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി കാണിക്കുന്നതാണ് ഞാനിതൊക്കെ. അപ്പോൾ കൃഷ്ണ തുളസിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് വെച്ചത് ഇതാ ഒരു ചെറുനാരങ്ങ ഉണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായിട്ട് ഒക്കെ തൊലിയൊക്കെ പൊക്കി വെച്ചതാണ്. ഇതൊക്കെ എങ്ങനെ റെഡിയാക്കുന്നത് ഞാൻ കാണിക്കാം. പിന്നെ ഞാനിപ്പോൾ ഇതാ എടുത്ത് വെച്ചത് കണ്ടോ, പനിക്കൂർക്കയില. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതിന് പല പേരിലാണ് അറിയപ്പെടുന്നത്. കഞ്ഞിക്കൂർക്കയില, പനിക്കൂർക്കയില, അങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ ഞങ്ങളൊക്കെ കഞ്ഞിക്കൂർക്കൽ എന്നാണ് പറയുക, പക്ഷേ ചില നാട്ടിൽ ഇതിന് പനിക്കൂർക്കയില എന്നാണ് പറയുക. അപ്പോൾ അതാണ് എടുത്തത്. ഇതൊക്കെ കഫൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റിയ, നമ്മുടെ ഉള്ളിലേക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഔഷധം തന്നെയാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് തിപ്പലിയാണ്. കണ്ടോ, തിപ്പലി. ഇത് ലോങ് പെപ്പർ എന്നൊക്കെ പറയുന്ന നല്ലൊരു, നമുക്ക് ഒച്ചയടുപ്പ്, കഫക്കെട്ട് ഇതൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സാധനം കേട്ടോ. കണ്ടോ, നമ്മുടെ അങ്ങാടി കടയിലൊക്കെ പോയി തിപ്പലിന്ന് ചോദിച്ചാൽ കിട്ടും. ഈ ഒരു സാധനം അറിയാത്തവരുണ്ടെങ്കിൽ അതാണ് സാധനം. അപ്പോൾ അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സാധനം കൂടി വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ റെഡിയാക്കാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് സാധനം ഇല്ല. നമുക്ക് കരിഞ്ചീരം കൂടി ഇതിലേക്ക് ആവശ്യമായിരുന്നു കേട്ടോ. കരിഞ്ചീരം വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സാധനം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 7 ചുവന്നുള്ളി, അതേപോലെ ഒരു 5 വെളുത്തുള്ളി ഇതാ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചതാണ്. ഇനി ഞാനിപ്പോൾ ഇതൊക്കെ ഒന്നെങ്കിൽ നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ കുക്കറിൽ ഇട്ടിട്ട് ഒന്ന് ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് ആദ്യം ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഇലകളൊന്നും നമുക്ക് ചതയ്ക്കേണ്ട. ഇനി നമ്മൾ ചതയ്ക്കേണ്ടത് തിപ്പലിയും അതേപോലെ നമുക്ക് ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കുക. അത് പെട്ടെന്ന് ചതച്ചെടുത്താലാണ് അതിൻ്റെ സത്തൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടി, അപ്പോൾ തിപ്പലിയും അതേപോലെ ഇഞ്ചിയും ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ ഇലകൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതാ തുളസി, ഇതാ കണ്ടോ, ഈ ഒരു നീല തണ്ടോട് കൂടിയ കൃഷ്ണ തുളസിയാണ് വേണ്ടത്. അപ്പോൾ തുളസി കിട്ടാത്ത, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്കൊന്നും തുളസി കിട്ടില്ല, പക്ഷെ തുളസിൻ്റെ പൊടി ഇതൊക്കെ കിട്ടും. അതേപോലെ പനിക്കൂർക്കയിലൻ്റെ പൊടി കിട്ടാണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ തണ്ടൊക്കെ ഉള്ളൂ കേട്ടോ, ചെറിയ തണ്ടോട് കൂടി നമ്മൾ നല്ല ചെറുതാക്കൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ പനിക്കൂർക്കയിൽ നമ്മളിതങ്ങനെ ഇല അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഒരു 10 ഇലപ്പം ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കണ്ടോ, ചെറുനാരങ്ങ. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളുണ്ടല്ലോ, ഗർഭിണികൾക്കൊക്കെ നമുക്ക് ഒരുപാട് കഫത്തിനൊക്കെ മരുന്നൊന്നും കുടിക്കാൻ കഴിയില്ല. ജലദോഷവും നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എപ്പോഴും ആവി പിടിക്കുന്നത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ ആവി പിടിച്ചാൽ വളരെ നല്ലതാട്ടോ. ഉള്ളിലേക്ക് ഒരുപാട് മരുന്നൊന്നും കഴിക്കാൻ പറ്റാത്തതാണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാവർക്കും നന്നു, ഗർഭിണികൾക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ല കഫവും തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ടയിൽ നിന്നും മൂക്കുന്നൊക്കെ കഫം കൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങൾ ചേർത്ത്, ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
അത് കുറച്ച് തോനത്തെ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. കാരണം അത് വെട്ടി തിളച്ചിട്ട് ഇതാ കണ്ടോ, ഈ ഒരു പാത്രത്തിൻ്റെ എത്ര തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. വെട്ടി തിളച്ചതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ചീരകം കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിന് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി കഞ്ചീരക പൊടിയാണെങ്കിൽ നമുക്ക് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടുപ്പിൽ സ്റ്റൗവിൽ വെക്കാം. നല്ല നന്നായിട്ട് തന്നെ ഇത് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അതിന് സത്തൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരട്ടെ. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മളിതിൽ ചേർക്കും. അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ ചേർത്താൽ മതി. നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടി ആയതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ആദ്യം തന്നെ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങളിൽ മഞ്ഞളാണുള്ളതെങ്കിൽ ആദ്യം ഇടാം. മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലിട്ട ഇലകളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് നമ്മുടെ ഇഞ്ചിയും ഒക്കെ തന്നെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആവി പിടിക്കാൻ വേണ്ടത്. അപ്പോൾ അത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഒരു ഷാളോ എന്തെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് തല താഴ്ത്തി ഇങ്ങനെ നന്നായിട്ട് തന്നെ ആവി പിടിച്ചുകൊണ്ടിരിക്കണം. അത് കുറച്ച് ടൈം തന്നെ നമ്മൾ നന്നായിട്ട് ആവി പിടിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ 2-3 നേരം തന്നെ നമ്മളിങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു ആശ്വാസം തന്നെ ഉണ്ടാവും. നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതേപോലെ സിമ്പിൾ ടിപ്പുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്.